ഡൽഹിയിൽ കേരള ഹൗസിന് സമീപം തമിഴ്നാട്ടിൽ നിന്നുള്ള കർഷകർ പ്രതിഷേധിക്കുകയാണ്. പ്രവർത്തകർ ടവറിൽ കയറിയാണ് പ്രതിഷേധിക്കുന്നത്. ഫയർഫോഴ്സ് അടക്കം രംഗത്തെത്തിയിട്ടുണ്ട്. എന്തിനാണ് ഈ പ്രതിഷേധം എന്നാണ് അറിയേണ്ടത്. അർജുൻ പീതാംബരനുണ്ട്. അർജുൻ, ഇപ്പോ ഇങ്ങനെ ഒരു പ്രതിഷേധത്തിനുള്ള പ്രകോപനം എന്താണ്? അർജുൻ അഭിലാഷ്, പ്രധാനമായിട്ടും കർഷകർ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ, അത് അതിനെതിരെയുള്ള ഒരു പ്രതിഷേധം തന്നെയാണ് നിലവിൽ ഇവിടെ കേരള ഹൗസിന് സമീപത്തെ ഒരു ടവറിൽ കയറി തമിഴ്നാട്ടിൽ എത്തിയ ദേശീയ തെന്നിന്ത്യൻ നദികൾ ഇണയിപ്പ് വ്യവസായ സംഘം എന്നുള്ളൊരു സംഘടനയിലെ പ്രവർത്തകർ പ്രതിഷേധിച്ചു കൊണ്ടിരിക്കുന്നത്. ആദ്യം ഈ ടവറിന് മുകളിൽ ഒരു 5 പേരുണ്ടായിരുന്നു. അതിൽ 3 പേർ സ്വമേധയായി ഇപ്പോൾ താഴേക്ക് ഇറങ്ങി വന്നിട്ടുണ്ട്. മറ്റ് 2 പേർ കൂടി ഇപ്പോൾ ടവറിൻ്റെ മുകളിൽ തുടരുകയാണ്. ഇവർ ഇറങ്ങി വന്നില്ലെങ്കിൽ ഇറക്കാൻ വേണ്ടി ഫയർഫോഴ്സ് സംഘവും സ്ഥലത്തെത്തിയിട്ടുണ്ട്. പ്രധാനമായിട്ടും MSP താങ്ങുവില, മികച്ച താങ്ങുവില ഉറപ്പാക്കണം. അതുപോലെ തന്നെ കാവേരി നദി ഉൾപ്പെടെയുള്ള നദികളുടെ പ്രശ്നങ്ങളും, നദിയിലെ വെള്ളം അവസാനിക്കുന്നു, തമിഴ്നാട്ടിൽ വലിയ രീതിയിൽ കർഷകർ ദുരിതത്തിലാണ്, അതുകൊണ്ട് തന്നെ പ്രധാനമന്ത്രിയെ നേരിട്ട് കണ്ട് അവരുടെ പ്രശ്നങ്ങൾ അറിയിക്കണമെന്നുള്ള കാര്യം ഉന്നയിച്ചുകൊണ്ടാണ് ഇത്തരത്തിലൊരു പ്രതിഷേധം തമിഴ്നാട്ടിൽ നിന്നെത്തിയ കർഷകർ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. നേരത്തെ ജന്തർ മന്ദറിലെ ഒരു മരത്തിലേക്ക് കയറി പ്രതിഷേധിക്കാൻ ശ്രമിച്ചിരുന്നു. പക്ഷേ അവിടെ നിന്നും പോലീസ് അവരെ മാറ്റി. പിന്നാലെയാണ് കേരള ഹൗസിന് സമീപത്തുള്ള ഒരു ടെലിഫോൺ ടവറിലേക്ക് കയറി ഇത്തരത്തിലൊരു പ്രതിഷേധം സംഘടിപ്പിക്കുന്നത്. തൊട്ട് പെട്ടെന്ന് തന്നെ പരിസരത്തേക്ക് ഫയർഫോഴ്സ് എത്തുകയും കൂടുതൽ സുരക്ഷാസേനയും എത്തിയിട്ടുണ്ട്. എന്തായാലും 3 പേർ ഇതിനോടകം തന്നെ സ്വമേധ്യ താഴേക്കിറങ്ങി വന്നു. മറ്റ് 2 പേർ മാത്രമാണ് ഇപ്പോൾ ടവറിന് മുകളിൽ തുടരുന്നത്. ഇവരെ അല്പസമയത്തിനകം തന്നെ ഇറക്കാൻ സാധിക്കുമെന്നുള്ള ഒരു പ്രതീക്ഷയാണ്. തമിഴ്നാട്ടിലുള്ള കർഷകരാണ് ഒരു സംഘടനയുടെ നേതൃത്വത്തിൽ വന്ന പ്രതിഷേധം നടന്നത്. ഇപ്പോൾ വലിയൊരു രാജ്യം കർഷക പ്രക്ഷോഭം കണ്ടതിന് പിന്നാലെ വരുന്ന ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പാണ്. ഹരിയാനയിൽ, പഞ്ചാബിൽ, UPയുടെ ഒരു ഭാഗത്ത് ഇതൊക്കെ എങ്ങനെ സ്വാധീനിക്കും? ഇവിടെ ഇപ്പോൾ തമിഴ്നാട്ടിലാണെങ്കിൽ ഇലക്ഷൻ കഴിഞ്ഞു. തമിഴ്നാട്ടിൽ നിന്നുള്ള കർഷകരാണ് ഈ പ്രതിഷേധിക്കുന്നത്. പക്ഷേ കർഷകരുടെ വിഷയങ്ങളും അഗ്രേറിയൻ ക്രൈസിസും ഒക്കെ ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കാൻ സാധ്യതയുള്ള ഘടകങ്ങളാണ്.